Assalamualaikum, welcome to my channel. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്മോക്കി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിനാദ്യം നമുക്ക് ഒരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വരയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ മസാല തയ്യാറാക്കാം. നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഫ്രൈ ആവുന്നവരെ അടച്ച് വെച്ച് വേവിക്കും. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വൺ സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിനി അടുത്ത സൈഡ് കുക്കാവാനായിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ബൗൾ വെച്ച് ചാർക്കോൾ ചൂടാക്കി വെച്ച് കൊടുക്കണം. ഇതുപോലൊരു ബൗൾ എടുക്കുക. ഒരു ചാർക്കോൾ എടുത്ത് നമ്മളൊന്ന് കത്തിക്കുക. ഒന്നോ രണ്ടോ പീസ് ചാർക്കോൾ അല്ലെങ്കിൽ ഒരു വലിയ പീസ് ചാർക്കോൾ എടുത്ത് കത്തിച്ച് ആ ബൗളിൽ വെച്ച് ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഇതിൻ്റെ മേലേക്ക് ഇച്ചിരി ബട്ടറും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കാം. സ്മോക്കൊക്കെ നന്നായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്മോക്കി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സ്മോക്കൊക്കെ നന്നായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ മാറ്റാം. നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്മോക്കി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബണ്ണിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.